ഹലോ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. സി അവർ ടോപ്പിക്, ടൈപ്സ് ഓർ ക്ലാസിഫിക്കേഷൻ ഓഫ് പബ്ലിക് എക്സ്പെൻഡിച്ചർ ഓർ കൈൻഡ്സ് ഓഫ് പബ്ലിക് എക്സ്പെൻഡിച്ചർ. വെരി സിമ്പിൾ ആൻഡ് ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്. വി ഹാവ് ഓൾറെഡി ഡിസ്കസ്ഡ് യു നോ ദ മീനിങ് ആൻഡ് ഡെഫിനേഷൻ ഓഫ് പബ്ലിക് എക്സ്പെൻഡിച്ചർ. ആസ് യു നോ, ഓൾ ദ എക്സ്പെൻസസ് ദാറ്റ് ഡൺ ബൈ ദി പബ്ലിക് അതോറിറ്റി ഈസ് സിംപ്ലി നോൺ ആസ് പബ്ലിക് എക്സ്പെൻഡിച്ചർ. ഫോർ വാട്ട്? ടു സാറ്റിസ്ഫൈ ദ കളക്റ്റീവ് നീഡ്സ് ഓഫ് ദ പീപ്പിൾ or to meet the collective needs of the society. That is, you know, public expenditure. Previous videos kaana marakkirutta public finance il veruna areas. Okay, see, public expenditure mai bandhapettu university exam ne or 5 mark expect cheyan pattuna or area, or maybe 2 mark. What do you mean by revenue expenditure? 2 mark. What is planned expenditure? What is unproductive expenditure? Okay, or 5 mark question, how can you explain classification or what are the different types of expenditure or kinds of expenditure or classification of expenditure? Okay, appo ivide pradhanapetta moonu classification idu separate aayittu ezhudanengil 6 types of public expenditure, you know, revenue expenditure, then second one capital expenditure. Njan adu club cheyidittanu parayunnathu. Okay, see, productive expenditure, unproductive expenditure, planned expenditure and non planned expenditure. Revenue expenditure, here please understand, it is day to day expenditure of the government. Day to day expenditure, that is the first point. Then second point is that, you know, it is recurring in nature, it is routine of the government. Recurring nanale repeat cheyidondirikkum. See, payment of salary, payment of interest and maintenance of law and order. And see, this type of expenditure, that is simply known as revenue expenditure. Revenue expenditure under pratheka, here you know, no more asset creation in the country. Okay, land or building or ellengil adu pole asset railway line built cheya adinu vendi spend cheyunnathonnu ibada verilla. Revenue expenditure ennu parayumba endane, no more assets creation in an economy. Okay, revenue expenditure valare correct cheedittu manasilakka. Revenue expenditure of the government includes all current expenditures, that is day-to-day expenditures on administration, including maintenance of law and order and public commercial undertakings such as railways, post and telegraph, and grants in aid to the states. Central government state-kalku kodukkunna grantukal. Okay, it is recurring in nature, that is very very important. Broadly speaking, expenditure which does not result in creation of assets, please underline that point, expenditure which does not result in creation of assets is treated as revenue expenditure. The points are very simple. Revenue expenditure, adu pole revenue receipts undu. ബജറ്റിൻ്റെ ടോപ്പിക് എടുക്കുമ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. എക്സാമിന് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക, റിപ്പീറ്റ് ചെയ്തിട്ട് റിവിഷൻ നടത്തുക. ഓക്കെ, സോ റവന്യൂ എക്സ്പെൻഡിച്ചർ പറയുമ്പോൾ നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടത് ഇറ്റ് ഈസ് ഡേ ടു ഡേ എക്സ്പെൻഡിച്ചർ, ഗവൺമെൻറ്റിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്നതാണ്. ഇറ്റ് ഈസ് റിക്കറിങ് ഇൻ നേച്ചർ, ഒരു തവണ ചെലവ് നടത്തി അത് തീരുന്നതല്ല. ഇറ്റ് ഈസ് യു നോ റുട്ടീൻ ഓഫ് ദ ഗവൺമെൻറ്. ഓക്കെ, ഇറ്റ് ഈസ് എ പാർട്ട് ഓഫ് അഡ്മിനിസ്ട്രേഷൻ ഓഫ് ദ ഗവൺമെൻറ്. അനദർ ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ഈസ് ദാറ്റ് ആസ് എ പാർട്ട് ഓഫ് റവന്യൂ എക്സ്പെൻഡിച്ചർ വി നെവർ എക്സ്പെക്ട് ആൻ അസറ്റ് ക്രിയേഷൻ. ഗവൺമെൻറ് ഒരു ഭൂമി വാങ്ങി അല്ലെങ്കിൽ ബിൽഡിംഗ് ക്രിയേറ്റ് ചെയ്യുക, അതൊന്നും ഏതിൽ വരില്ല, റവന്യൂ എക്സ്പെൻഡിച്ചറിൽ വരില്ല. ഓക്കെ, സോ റവന്യൂ എക്സ്പെൻഡിച്ചർ ഈസ് ഓവർ. നൗ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. ഓക്കെ, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, യു നോ, പ്ലീസ് അണ്ടർസ്റ്റാൻഡ്, ഇറ്റ് ഈസ് ദ എക്സ്പെൻസസ് ഓഫ് ദ ഗവൺമെൻറ് ഫോർ പർച്ചേസിങ് ലാൻഡ് ഓർ അക്വിസിഷൻ ഓഫ് ലാൻഡ് ഓർ ഫോർ ദ കൺസ്ട്രക്ഷൻ ഓഫ് ബിൽഡിംഗ് ആൻഡ് ഫോർ ദ കൺസ്ട്രക്ഷൻ ഓഫ് യു നോ റോഡ്സ്, ബ്രിഡ്ജസ് ആൻഡ് എക്സെട്ര, ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ആൻഡ് എക്സെട്ര. സോ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, യു നോ, ഇറ്റ് ഈസ് യു നോ ഷോർട്ട് ടേം ഓർ ലോങ് ടേം എക്സ്പെൻഡിച്ചേഴ്സ്. ഇറ്റ് ഈസ് നോട്ട് ഇൻ റിക്കറിങ് ഇൻ നേച്ചർ ആസ് ഇൻ ദ കേസ് ഓഫ് റവന്യൂ എക്സ്പെൻഡിച്ചർ. ഹിയർ യു നോ ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ് ഹിയർ ഈസ് ദാറ്റ് യു നോ ഇറ്റ് വിൽ ക്രിയേറ്റ് അസെറ്റ് ഓർ അസെറ്റ് ക്രിയേഷൻ ഇൻ ദ കൺട്രി. അസെറ്റ് ക്രിയേഷൻ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരു പുതിയ റെയിൽവേ പ്രൊജക്റ്റ് തുടങ്ങി, അതിനുവേണ്ടി 100 crore ചെലവാക്കി, ദാറ്റ് ഈസ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. സാലറിക്ക് വേണ്ടി 50 crore ചെലവാക്കി, ശമ്പളം കൊടുത്തു, പലിശ കൊടുത്തു, അത് ഏതിലെ വരിക? റവന്യൂ എക്സ്പെൻഡിച്ചർ.
ഓക്കെ, ഗവൺമെൻറ്റിൻ്റെ വായ്പ തിരിച്ചടച്ചു, റീപേയ്മെൻറ്റ് ഓഫ് ഡെറ്റ്, അത് ഏതിലാണ് വരിക? ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാണ്. ഓക്കെ, കാരണം വായ്പ തിരിച്ചു കൊടുക്കുന്നത് ഏതിലാണ് വരിക? ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാണ്. ബട്ട് വായ്പയുടെ പലിശ കൊടുക്കുന്നത് ഏതിലാണ് വരിക? റവന്യൂ എക്സ്പെൻഡിച്ചർ. കാരണം പലിശ എന്ന് പറഞ്ഞാൽ ഡേ ടു ഡേ കാൽക്കുലേഷനാണ്, ലോൺ അതിൻ്റെ പ്രിൻസിപ്പൾ എമൗണ്ട് എന്താണ്? ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിലാണ് വരുന്നത്. പ്ലീസ് അണ്ടർസ്റ്റാൻഡ്, ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷന് ബജറ്റ് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഡിസ്കസ് ചെയ്യും. റൈറ്റ്? സോ റവന്യൂ എക്സ്പെൻഡിച്ചർ ആൻഡ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഒരു പെയർ ആയിട്ട് പഠിക്കുക, ജോഡി ആയിട്ട് പഠിക്കുക. ഇറ്റ് ഈസ് വെരി ഈസി ടു അണ്ടർസ്റ്റാൻഡ്. റൈറ്റ്, ദ സെക്കൻഡ് പോയിന്റ് ഇസ് ദറ്റ് യു നോ പ്രൊഡക്റ്റീവ് എക്സ്പെൻഡിച്ചർ. വെരി സിമ്പിൾ, പ്രൊഡക്റ്റീവ് എക്സ്പെൻഡിച്ചർ യു നോ ദ എക്സ്പെൻസസ് ഓഫ് ദ ഗവൺമെൻറ് ദാറ്റ് റിസൾട്ട് ഇൻ അസറ്റ് ക്രിയേഷൻ ഓർ ടാൻജിബിൾ അസറ്റ്സ്, ടാൻജിബിൾ അസറ്റ്സ് ആൻഡ് ദാറ്റ് വിൽ റിസൾട്ട് ഇൻ യു നോ യീൽഡിങ് ഓഫ് ഇൻകം ടു ദ ഗവൺമെൻറ്, yielding income to the government and it will enhance productive capacity of the country. Okay, government inde expenses kond productive capacity of the country. What is the meaning here? Government inde expenses, for example, government expenses on modernization of agriculture or industrial development, that is banking sector development, infrastructure development, all these expenses that come under productive expenditure of the government. Why? കാര്യക്ഷമമായ ചെലവുകൾ. അതിൻ്റെ പുറത്തേക്ക് ടാൻജിബിൾ അസറ്റ്സ് ഉണ്ടാക്കുന്നു, പ്രൊഡക്റ്റീവ് കപ്പാസിറ്റി കൂട്ടുന്നു. ദെൻ എക്സ്പെൻസസ് ഓൺ എഡ്യൂക്കേഷൻ ആൻഡ് ഹെൽത്ത് കെയർ ഫെസിലിറ്റി, ദാറ്റ് ഈസ് ഓൾസോ പ്രൊഡക്റ്റീവ്. വൈ? ദാറ്റ് വിൽ എൻഹാൻസ് ദി ക്വാളിറ്റി ഓഫ് ദ പീപ്പിൾ, ദാറ്റ് ഈസ് ഹ്യൂമൻ ക്യാപിറ്റൽ ഫോർമേഷൻ. ഓക്കെ, അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ എക്സ്പെൻസസ് ഓൺ ഇൻഫ്രാസ്ട്രക്ചർ ലൈക്ക് റോഡ്, ബ്രിഡ്ജസ്, കനാൽ, എയർപോർട്ട്, ഇൻഡസ്ട്രിയൽ പാർക്സ്, ടെക്നോളജിക്കൽ പാർക്സ്, അതിനൊക്കെ വിളിക്കുന്ന പേരാണെന്ത്? ഫിസിക്കൽ ക്യാപിറ്റൽ ഫോർമേഷൻ, ഭൗതികപരമായിട്ടുള്ള സൗകര്യം വർദ്ധിപ്പിക്കുക. ഗവൺമെൻറ് എക്സ്പെൻഡിച്ചർ ഓൺ ട്രെയിനിങ് ഫെസിലിറ്റീസ്, ഹെൽത്ത് കെയർ ഫെസിലിറ്റീസ് ആൻഡ് ഓൾസോ എഡ്യൂക്കേഷൻ, ഈ മേഖലക്കൊക്കെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? ഹ്യൂമൻ ക്യാപിറ്റൽ ഫോർമേഷൻ. ദാറ്റ് വിൽ ബൂസ്റ്റ് ദ ഹ്യൂമൻ ക്യാപിറ്റൽ, ദ ക്വാളിറ്റി ഓഫ് ദ പീപ്പിൾ ആൻഡ് ദെയർ ബൈ എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഓഫ് ദ കൺട്രി. സോ പ്രൊഡക്റ്റീവ് എക്സ്പെൻഡിച്ചർ, അതിൻ്റെ നേരെ ജസ്റ്റ് കാണുന്നതാണെന്ത്? അൺപ്രൊഡക്റ്റീവ് എക്സ്പെൻഡിച്ചർ, ഗവൺമെൻറ്റിൻ്റെ എക്സ്പെൻസസ് ദാറ്റ് ഡസ് നോട്ട് റിസൾട്ട് ഇൻ പ്രൊഡക്റ്റീവ് കപ്പാസിറ്റി ഓഫ് ദ കൺട്രി. രാജ്യത്തിൻ്റെ പ്രൊഡക്റ്റീവ് കപ്പാസിറ്റി കൂട്ടുന്നതിനോ ടാഞ്ചബിൾ അസറ്റ്സ് വർദ്ധിപ്പിക്കുന്നതിനോ അത് ഉപയോഗപ്പെടുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാവിയിൽ, ഫ്യൂച്ചറിൽ അതിൽ നിന്ന് വലിയ വരുമാനമോ അതും ലഭിക്കുന്നില്ല. അൺപ്രൊഡക്റ്റീവ് എക്സ്പെൻഡിച്ചറിൻ്റെ പ്രത്യേകത, സി വാർ എക്സ്പെൻസസ് ആൻഡ് ഹ്യൂജ് എക്സ്പെൻഡിച്ചർ ഓൺ ഡിഫെൻസ് ആൻഡ് യു നോ ഡേ ടു ഡേ അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ലോ ആൻഡ് ഓർഡർ മെയിൻ്റനൻസ് ആൻഡ് ദീസ് ടൈപ്പ് ഓഫ് എക്സ്പെൻസസ് സിംപ്ലി നോൺ ആസ് അൺപ്രൊഡക്റ്റീവ് എക്സ്പെൻഡിച്ചർ. ഓക്കെ, അപ്പോൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് പ്രൊഡക്റ്റീവ് എക്സ്പെൻഡിച്ചറിന് ഫോക്കസ് ചെയ്യണം. സി ദിസ് ഈസ് പ്രൊഡക്റ്റീവ് എക്സ്പെൻഡിച്ചർ ആൻഡ് അൺപ്രൊഡക്റ്റീവ് എക്സ്പെൻഡിച്ചർ. ആൻഡ് ലാസ്റ്റ് പോയിന്റ് ഈസ് ദാറ്റ് യു നോ പ്ലാൻ എക്സ്പെൻഡിച്ചർ. വെരി സിമ്പിൾ അല്ലേ? പ്ലാൻ എക്സ്പെൻഡിച്ചർ, ഓൾ ദോസ് എക്സ്പെൻഡിച്ചർ ദാറ്റ് കം അണ്ടർ ഫൈവ് ഇയർ പ്ലാൻസ് ഓഫ് ദ കൺട്രി. ഫൈവ് ഇയർ പ്ലാൻസ്, പഞ്ചവത്സര പദ്ധതി 1951 to 2007 in ഇന്ത്യൻ്റെ കേസിൽ. ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ 1951 to 1956, 12th ഫൈവ് ഇയർ പ്ലാൻ 2012 to 2017. 12th ഫൈവ് ഇയർ പ്ലാനിനോട് കൂടി ആ പ്രോസസ്സ് കഴിഞ്ഞു, പ്ലാനിംഗ് കമ്മീഷൻ അബോളിഷ് ചെയ്തു, നീതി ആയോഗ് നിലവിൽ വന്നു. സോ പ്ലാൻ എക്സ്പെൻഡിച്ചറിന് കറൻറ്റ് സിനാരിയോയിൽ അത്ര ഇമ്പോർട്ടൻസ് ഇല്ല. അപ്പോൾ സോ ദോസ് എക്സ്പെൻസസ് ദാറ്റ് കം അണ്ടർ ഫൈവ് ഇയർ പ്ലാൻസ്, ദാറ്റ് ഇസ് യു നോ പ്രൊഡക്റ്റീവ് എക്സ്പെൻസസ് ആൻഡ് ഓൾ അതർ ലോങ് ടേം എക്സ്പെൻഡിച്ചേഴ്സ് ആൻഡ് എവറിത്തിങ് ദാറ്റ് കം അണ്ടർ പ്ലാൻ എക്സ്പെൻഡിച്ചർ. ദെൻ നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ, യു നോ ഇറ്റ് ഈസ് യു നോ ഓൾ ദോസ് എക്സ്പെൻസസ് ദാറ്റ് ഔട്ട് ഓഫ് ദി പ്ലാൻ, ദാറ്റ് ഔട്ട് ഓഫ് ദി ഫൈവ് ഇയർ പ്ലാൻസ്, ദാറ്റ് സിംപ്ലി നോൺ ആസ് നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ. ദാറ്റ് ഈസ് യു നോ ഓൾ ദ എക്സ്പെൻസസ് ദാറ്റ് ഡിനോട്ടഡ് ഇൻ യൂണിയൻ ബജറ്റ്, നമ്മുടെ ആനുവൽ ബജറ്റിലൊക്കെ കാണിക്കുന്നതൊക്കെ എന്താണ്? നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചറാണ്. പഞ്ചവത്സര പദ്ധതിക്ക് പുറത്തു വരുന്ന ആ എക്സ്പെൻസസിനാണ് നമ്മൾ നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ എന്ന് വിളിക്കുന്നത്. നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ ഇൻക്ലൂഡ്സ് ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ്സ്. 25% ഓഫ് ദ ടോട്ടൽ നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ വരുന്നത് ഏതാണ്? ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ്സ് ആണ്. ദെൻ യു നോ നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ ഇൻക്ലൂഡ് സബ്സിഡീസ്, എക്സ്പെൻസസ് ഓൺ ഡിഫെൻസ്, ഗ്രാൻഡ് ടു സ്റ്റേറ്റ്സ്, സിവിൽ അഡ്മിനിസ്ട്രേഷൻ, ലോ ആൻഡ് ഓർഡർ, സാലറീസ് ആൻഡ് പെൻഷൻസ്, മെയിൻ്റനൻസ് എക്സ്പെൻഡിച്ചർ. പ്ലാൻ എക്സ്പെൻഡിച്ചർ എന്ന് പറയുമ്പോൾ, പ്ലാൻ എക്സ്പെൻഡിച്ചർ ഈസ് ആൻ എക്സ്പെൻഡിച്ചർ അലോക്കേറ്റഡ് ഇൻ ദി ഫൈവ് ഇയർ പ്ലാൻസ് ഇൻ ദ ഫോം ഓഫ് ഫ്രഷ് ഇൻവെസ്റ്റ്മെൻറ്റ്.
ഓക്കെ. ഇറ്റ് ഇൻക്ലൂഡ്സ് ബോത്ത് കറൻറ്റ് ഡെവലപ്മെൻറ്റ് ഔട്ട്ലൈസ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ഔട്ട്ലൈസ്. ദെൻ വാട്ട് അബൌട്ട് നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ? നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ ഈസ് ആൻ എക്സ്പെൻഡിച്ചർ വിച്ച് ലൈസ് ഔട്ട്സൈഡ് ദ പ്ലാൻ ഫോർ വിച്ച് അലോക്കേഷൻ മെയ്ഡ് ആനുവലി ഇൻ ദി യൂണിയൻ ബജറ്റ്. സി ഇൻട്രസ്റ്റിംഗ്ലി 2016-17 യൂണിയൻ ബജറ്റിൽ ഒരു മേജർ അനൗൺസ്മെൻ്റ് ഉണ്ടായി. ദാറ്റ് ബജറ്റ് ഡിക്ലെയർഡ് ദാറ്റ് യു നോ ഇൻ ദി കമ്മിങ് ഇയേഴ്സ് ദർ വിൽ ബി നോ ക്ലാസിഫിക്കേഷൻ ഓഫ് പ്ലാൻ എക്സ്പെൻഡിച്ചർ ആൻഡ് നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ. വെരി വെരി ഇമ്പോർട്ടൻറ്റ്. കാരണം എന്താണ്, January 1, 2015 നീതി ആയോഗ് നിലവിൽ വന്ന് വിച്ച് റീപ്ലേസ്ഡ് പ്ലാനിംഗ് കമ്മീഷൻ. ദർ ഇസ് നോ ഇമ്പോർട്ടൻസ് ഓഫ് 5-year പ്ലാൻസ് ടുഡേ. ഇന്ന് നമുക്ക് പഞ്ചവത്സര പദ്ധതികളില്ല അറ്റ് സെൻട്രൽ ലെവൽ. സോ ദർ ഇസ് നോ മച്ച് ഇമ്പോർട്ടൻസ് ടു പ്ലാൻ എക്സ്പെൻഡിച്ചർ ആൻഡ് നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ. കറൻലി വി ആർ ഫോക്കസിംഗ് ഓൺ റവന്യൂ എക്സ്പെൻഡിച്ചർ ആൻഡ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, എസ്പെഷ്യലി 2017-18 onwards. That declared in 2016-17 യൂണിയൻ ബജറ്റ്. ഓക്കെ, ദിസ് ഈസ് അബൌട്ട് ടൈപ്സ് ഓർ ക്ലാസിഫിക്കേഷൻ ഓർ കൈൻഡ്സ് ഓഫ് പബ്ലിക് എക്സ്പെൻഡിച്ചർ. വെരി വെരി ഇമ്പോർട്ടൻറ്റ്. പ്ലീസ് അണ്ടർസ്റ്റാൻഡ് ദി കൺസെപ്റ്റ്സ്, മേക്ക് റിവിഷൻസ്. ഓക്കെ, താങ്ക് യു സോ മച്ച്. ഹാവ് എ നൈസ് ഡേ.